പരസ്യം ഞാൻ വിശ്വാസം വരാതെ വീണ്ടും വീണ്ടും നോക്കി നിന്നുപോയി. മരുഭൂമിയിൽ ഒരു നാടൻ വള്ളം തുഴയുന്ന 4-5 ചെറുപ്പക്കാർ. പരസ്യത്തിൽ ഇങ്ങനെയൊരു ശീർഷകവും: കേരളം മരുഭൂമി ആവുകയാണ്. നീണ്ടുനിന്ന വേനലിൽ തീകോരി എറിഞ്ഞ ഒരു സന്ധ്യയിൽ അലസം കട്ടിലിൽ ശയിക്കുകയായിരുന്ന ഞാൻ കൈ നീട്ടിയാൽ തൊടാവുന്ന അത്ര അടുത്ത് ശുദ്ധജലം ഓളം തുള്ളുന്ന ഒരു തടാകം കണ്ടു. അതിൻ്റെ നീളത്തിലേക്കും വീതിയിലേക്കും ഉള്ളകങ്ങളിലെ പള്ളങ്ങളിലേക്കും എൻ്റെ കട്ടിൽ ഒഴുകിച്ചെന്നു. ചെവിയാട്ടി നിൽക്കുന്ന ആനകളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ജലോപരി തത്തി നടക്കുന്ന കുഞ്ഞു മീനുകളുടെ രസകേളികൾ, ജലചുംബനങ്ങൾ, ആഴങ്ങളിലേക്ക് ട്രിപ്പിൾ ജമ്പ് നടത്തി പങ്കായമെറിഞ്ഞു പോകുന്ന തവളകൾ, ജലചണ്ഡികളെ ചങ്ങാടമാക്കി ഒറ്റക്കാലിൽ തപസ്സനുഷ്ഠിക്കുന്ന വെള്ളക്കൊറ്റികൾ, അവയുടെ ചാടിക്കളിക്കുന്ന കഴുത്ത് പുറന്തള്ളുന്ന ബ്ലോവറുകൾ പോലെ ചീനവലകളുടെ വലിയ കുടകൾ ആകാശഗംഗയിലേക്ക് മിഴികൾ തുറന്നു വയ്ക്കുന്നു. കൊച്ചു കൊച്ചു മീനുകളെപ്പോലെ ജീവന് വേണ്ടി പിടയ്ക്കുന്ന നക്ഷത്ര പങ്ക്തികൾ. മഹാപ്രളയകാലത്ത് അനന്തസാഗരത്തിൽ ഒരാലില നൽകിയ സുരക്ഷയിൽ കാൽവിരലുണ്ട് രസിച്ച നീലക്കണ്ണനെ പോലെ ഞാൻ കട്ടിലിൽ കിടന്നു. എൻ്റെ കണ്ണുകളിൽ ഓളം തിരതല്ലി. അതെന്നെ എടുത്ത് വിദൂരമായ ഒരു പ്രദേശത്തേക്ക് കൊണ്ടുപോയി. കട്ടിലിൻ്റെ അഭാവം എനിക്ക് അനുഭവപ്പെട്ടതേയില്ല. സമനിരപ്പിൽ നിന്ന് പാതയോരത്തിൻ്റെ പശ്ചാത്തലം അതിവേഗം പിന്നിലേക്ക് ഓടിമറയുന്നു. ഞാൻ സുഖകരമായ ഒരവസ്ഥയിൽ മുന്നോട്ട് ഒഴുകിപ്പോകുന്നു. നിശ്ചലമായ തീവണ്ടിയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത ട്രാക്കിലൂടെ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ നമ്മെ മായിക സുഖത്തിൻ്റെ ക്ഷണികതയിലേക്ക് തൊട്ടിലാട്ടും പോലെ, പാതയോരത്തെ വൈക്കോല് പോലെ ഉണങ്ങിയ കാട്ടുപൊന്തകൾ പൂത്തിരി കത്തിക്കാൻ ഒരു തീപ്പൊട്ടിക്കൊള്ളി ദാഹിച്ചിരിക്കുന്നത് പോലെ ചുവന്ന ചെമ്മണ്ണു പാതയാണ്. സമനിരപ്പ് ചരിവായി കുത്തനെ കയറ്റമായി ചക്രവാള സീമയെ ചുംബിച്ചു നിൽക്കുന്നു. അദൃശ്യമായ ഒരു വണ്ടി എന്നെ കുന്നിൻ മുകളിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നു. കുന്നിൻ നെറുകയിൽ എത്തുന്നതിന് മുമ്പ് എൻ്റെ വണ്ടി നിന്നു. ഞാൻ എൻ്റെ ദേഹത്തെയും വഹിച്ചുകൊണ്ട് കുന്നിലേക്ക് സഞ്ചരിക്കാൻ വൃഥാശ്രമം നടത്തി. പക്ഷേ കഴിഞ്ഞില്ല. വിരണ്ടു നിൽക്കുന്ന ഒരു വരയാട് കടിച്ച ഉണക്കപ്പുല്ലിനെ കൈയൊഴിയാതെ എന്നെ സംശയത്തോടെ നോക്കി. പാതയോരത്ത് കിടന്നുകൊണ്ട് ഈ മനുഷ്യൻ എന്ത് കോപ്രായമാണ് കാട്ടുന്നത്? ഈ വേനലിൽ കണ്ണടച്ചപ്പോഴൊക്കെ ഞാനൊരു ശാദ്വല ഭൂമി കണ്ടു സന്തോഷിച്ചു. ഹരിത സസ്യജാലങ്ങളുടെ ഒരു കറുത്ത നിശ്ചലമായ വനം, സമുദ്രാന്തർഭാഗത്തെ അടിക്കാട് പോലെ. പശ്ചിമഘട്ട മലനിരകൾ കുന്നിറങ്ങി വന്ന് എൻ്റെ സ്വപ്നങ്ങളിൽ കുളിരുകോരി. ഞാൻ ആ ഉത്തുംഗ ശൃംഗങ്ങളുടെ ഉച്ചിയിൽ ശിവൻ്റെ ജടയിലെ ഗംഗയെപ്പോലെ മറഞ്ഞിരുന്നു. ഒരു കാറ്റ് വീശി മലർനിരകൾ ഉതിർന്നു വീണു ചിന്നിയ ഭസ്മക്കൊട്ട പോലെ. സുഖശീതളമായ ഒരനുഭൂതി. സുന്ദരിയായ ഒരു സ്ത്രീരൂപം, അവളുടെ മുഖത്ത് വിരിയുന്ന നവങ്ങളായ ഭാവപരിണാമങ്ങൾ. ഞാൻ അത്ഭുതം കൊണ്ട് കൺമിഴിച്ചു പോയി. ആരാണി അപ്സരസ്? ഈ അജ്ഞാതയായ കന്യകയുടെ അത്ഭുത ഭാവങ്ങൾ മനസ്സിൻ്റെ ഏത് ഉള്ളരടിൻ്റെ ഉള്ളിലാണ് ഇത്രയും കാലം മറഞ്ഞു കിടന്നത്? പെട്ടെന്ന് ആ രൂപം വികൃതമായി. മുഖത്ത് ഉഴവുചാലുകൾ വരഞ്ഞ് രക്തപ്പുഴകൾ പ്രവഹിക്കുന്നു. അത് ഭീകരവും പൈശാചികവുമായി എൻ്റെ നേരെ നീണ്ടുവരുന്നു. ഞാൻ ഞെട്ടിത്തരിക്കുന്നു. പിന്നെയും പൈശാചികമായ രൂപങ്ങൾ, മുഖത്ത് വിരിയുന്ന നവരസങ്ങൾ, പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു താഴ്വര. ഒരു വണ്ട് തേയിലക്കൊളുന്തു നുള്ളുന്ന യുവതിയെപ്പോലെ പൂക്കളിൽ നിന്ന് പൂക്കളിലേക്ക് പറക്കുന്നു. പൂവിൽ രതിമൂർച്ച അടയുന്ന വണ്ടിൻ്റെ മർമ്മരം കാതിൽ കിക്കിളി കൊള്ളുന്നു. തൃപ്തി വന്നതുപോലെ പൂക്കൾ തലയാട്ടുന്നു. എങ്കിലും എവിടെയോ ഉറങ്ങിക്കിടക്കുന്ന പേടി ഉളവാക്കുന്ന ഒരു ശൂന്യത,
വരാനിരിക്കുന്ന ദുരന്തത്തെ പ്രതി ഉയരുന്ന മൗനമായ ഒരു കരച്ചിൽ. വിസ്തൃതവും പച്ച പിടിച്ചതുമായ ഒരു വരമ്പ്, നീളെ പൂത്ത നീലോൽപ്പലങ്ങൾ, കൊച്ചു കൊച്ചു മൺചെരാതുകൾ, കഴുകിത്തുടച്ചു വച്ച കൊടങ്ങലുകൾ, കണ്ണ് ഉച്ചിയിൽ തിരികെ പിടയ്ക്കുന്ന ഭീരുക്കളായ കോഴിക്കുഞ്ഞുങ്ങൾ, വെള്ളിപ്പാത്രത്തിൽ നിറച്ചെടുത്ത കൊടങ്ങലിൻ്റെയും മഞ്ഞളിൻ്റെയും അരച്ചെടുത്ത മിശ്രിതം ഉരുട്ടിവെച്ച കൊച്ചു കൊച്ചു ഗുളികകൾ, രോഗഗ്രസ്തരായ കോഴിക്കുഞ്ഞുങ്ങളുടെ ചുണ്ട് പിടച്ചിലുകൾ, ഈരാഞ്ചിക്കാടുകളുടെ ഹരിത സമൃദ്ധി പേറുന്ന ഒരു വരയോരം, ദുര്യോധൻ്റെ താടി പോലെ അറക്കവാൾ പല്ലുള്ള ചീപ്പ് പോലെ വിടർത്തി നിൽക്കുന്ന അതിൻ്റെ ഇലകൾ, ഇല ചൊരിയുന്ന സുഗന്ധം, മണ്ണിര പോലുള്ള അതിൻ്റെ വേരുകൾ, അലങ്കാര വസ്തുവായി പ്രാധാന്യം നേടിയ അമ്പലമുറ്റങ്ങൾ, സിറപ്പുകൾ, കല്യാണപ്പന്തലിൻ്റെ കവാടങ്ങൾ, ഉൾക്കണ്ണുകളുടെ ഉള്ളകങ്ങളിൽ ചാലിച്ചടുക്കിയ സപ്തവർണ്ണങ്ങളുടെ മഷിപ്പാത്രങ്ങൾ, കണ്ണ് ചിമ്മുമ്പോഴൊക്കെ ഓരോ നിറം മേൽക്കോയ്മ നേടി. വർണ്ണജാലങ്ങളിൽ മഞ്ഞ മുഴച്ചു നിന്നു. കറുപ്പ് എല്ലാ നിറങ്ങളെയും നിഷ്പ്രഭമാക്കി തൻ്റെ അധികാരം നിലനിർത്തി. മഴയ്ക്ക് വേണ്ടി കേഴുന്ന വേഴാമ്പലുകളുടെ നിറം പിടിപ്പിച്ച ഗാന്ധി തൊപ്പികൾ, ഉൾച്ചൂട് വികിരണം ചെയ്യുന്ന യന്ത്രങ്ങളെപ്പോലെ വായ തുറന്നിരിക്കുന്ന കാക്കകൾ, തണലിലെ ചതുപ്പിൽ പുളയ്ക്കുന്ന എരുമകൾ, മാനം നോക്കി നിൽക്കുന്ന ഒരു കർഷകൻ, വയലിൽ പൊങ്കാല നിവേദ്യം അർപ്പിക്കുന്ന ഗ്രാമീണ സ്ത്രീകൾ, കാർമേഘങ്ങൾക്ക് പകരം തിടം വയ്ക്കുന്ന ധൂമപടലങ്ങൾ, വിണ്ടുകീറിയ ഒരു നീലാകാശം. സഹാറ മരുഭൂമി 6000 വർഷം മുമ്പ് ഒരു പുൽപ്രദേശമായിരുന്നുവെന്ന് ഗവേഷകർ പറയുന്നു. അനുനിമിഷം കൊള്ളയടിക്കപ്പെടുന്ന ആമസോൺ വനങ്ങൾ, ലോഹ തെറുത്ത് കയറ്റി പശ്ചിമഘട്ടത്തെ കുത്തിമറിക്കുന്ന വരാഹ അവതാരങ്ങൾ, ആരുണ്ട് ചോദിക്കാൻ? വെട്ടി വെളിവാക്കപ്പെട്ട ഒരു കുന്നുപോലുള്ള ശിരസ് തടവി ക്ഷമാപണമെന്നോളം ചിരവ പല്ലുകാട്ടി ചിരിക്കുന്ന, ഉള്ളിൽ കരയുന്ന ഒരു മാധവ ഗാഡ്ഗിൽ, ആരുണ്ട് ചോദിക്കാൻ? അഭിനവ കാളിദാസന്മാർ സർഗാത്മക ലേശമെന്നെ ഇരിക്കുന്ന കൊമ്പുകൾ മുറിക്കുന്നു. മുതലാളിത്തം ഭക്ഷണാർത്ഥി വരുത്ത കഥയിലെ പഴയ നമ്പൂതിരിയെപ്പോലെ ഞെരുപിരി കൊള്ളുമ്പോഴും വിരലിടാൻ ഇടം കിട്ടിയാൽ ഒരു പഴം കൂടി തിന്നുമെന്ന് ഊറ്റം കൊള്ളുന്നു. എൻ്റെ കട്ടിലിനരികിൽ ജീവൻ തുടിച്ചു നിൽക്കുന്ന ഈ ശുദ്ധജല തടാകം ഒരു ഭൂതകാല സ്മരണ മാത്രമാണ്. ഞാൻ ശീതളിമയിൽ ആണ്ട് കിടക്കുമ്പോൾ ഓർക്കുന്നു, ഞാനും ഈ നാശത്തിന് വരി കൊടുത്തു. ഞാനൊരു നാടൻ പാട്ടു രചിച്ചു പ്രസാദകരത് പ്രസിദ്ധീകരിച്ചു. പാട്ടു കേട്ടവർ ചൊന്നൊരു വാക്ക്, വായിൽ വരുന്നത് ഗോതയ്ക്ക് പാട്ടോ? പാട്ടിനൊരോളവും താളവുമില്ല, വൃത്തമലങ്കാരം ലവലേശമില്ല. സമയം വെറുതെ കളഞ്ഞതു മെച്ചം. അഭിപ്രായങ്ങൾ ശരവേഗത്തിൽ നാടൻ പാട്ടിന് ലഭിച്ചോണ്ടിരുന്നു. ഒരു ദിനം തേടി വന്ന ആ സന്തോഷം നാടൻ പാട്ടിന് ഉണ്ടൊരവാദ്. പാട്ടു കേട്ടവർ മൂക്കിൽ വിരൽ വച്ചു, പരസ്യം കേട്ടവർ മൂക്കിൽ വിരൽ വച്ചു. ഇത് വിധികർത്താവിന് പറ്റിയ തെറ്റ്. പരസ്യം കേട്ടവർ മൂക്കിൽ വിരൽ വച്ചു. ഇത് വിധികർത്താവിന് പറ്റിയ തെറ്റ്. അവാർഡ് വാങ്ങാൻ ഗമയിൽ പോയി, അരങ്ങിൽ കയറി സമ്മാനം വാങ്ങി. ലക്ഷമഭിപ്രായങ്ങൾ നൽകിയ ശ്രോതാക്കൾക്ക് നന്ദിയും ചൊല്ലി. അവാർഡിനർഹത ആരാഞ്ഞു ജനം. സൗമ്യമായി മൊഴിഞ്ഞു വിധികർത്താക്കൾ. ലക്ഷമഭിപ്രായങ്ങൾ നൽകിയ ലക്ഷമഭിപ്രായങ്ങൾ മിനിറ്റിൽ ഏതൊരു കവികൾ നേടിയിട്ടുണ്ട്. ലക്ഷമഭിപ്രായങ്ങൾ മിനിറ്റിൽ ഏതൊരു കവികൾ നേടിയിട്ടുണ്ട്. ജനഹൃദയങ്ങളെ സ്വാധീനിച്ച് ഈർഷ നിരാശ നിറയ്ക്കാൻ സാധിച്ചെങ്കിൽ അവാർഡിനർഹത ഈ നാടൻ പാട്ട്. ജനഹൃദയങ്ങളെ സ്വാധീനിച്ച് ഈർഷ നിരാശ നിറയ്ക്കാൻ സാധിച്ചെങ്കിൽ അവാർഡിനർഹത ഈ നാടൻ പാട്ട്. കരഘോഷങ്ങൾ മുഴങ്ങി സദസ്സിൽ,
കരഘോഷങ്ങൾ മുഴങ്ങി സദസ്സിൽ ചിരിയുടെ മാല പടക്കം പൊട്ടി. കരഘോഷങ്ങൾ മുഴങ്ങി സദസ്സിൽ ചിരിയുടെ മാല പടക്കം പൊട്ടി. നാരായണ ജയ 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 നാരായണ ജയ. നന്ദി, നമസ്കാരം. ആകാശമാകെ ഇരുണ്ടുമൂടി കറുത്ത കാർമേഘങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ തുലാവർഷം തിമിർത്ത് പെയ്യുകയാണ്. ആർത്തലച്ച് പെയ്യുന്ന പേമാരിയിൽ ഒലിച്ചു പോകുന്ന നീർക്കുമിളകളെ നോക്കി വരാന്തയിലെ ചാരുകസേരയിൽ നിവർന്നു കിടന്ന് ത്രേസ്യാമ്മ ചേട്ടത്തി നെടുവീർപ്പെട്ടു. അറിയാതെ 2 തുള്ളി കണ്ണീരും കണ്ണിലൂടെ ഒലിച്ചിറങ്ങി. അത് കണ്ടുകൊണ്ടാണ് മേരിക്കൊച്ച് വരാന്തയിലോട്ട് വന്നത്. ചേട്ടത്തി ഇതെന്നാ ഭാവിച്ചാണ്? നേരം വെളുത്തപ്പോൾ മുതൽ ഈ വരാന്തയിൽ മഴയെ നോക്കി ഇരിപ്പാണല്ലോ. രാവിലത്തെ പ്രാതലും നന്നായി കഴിച്ചില്ലല്ലോ. എനിക്കൊന്നും തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ല കൊച്ചേ. എല്ലാം ഇന്നലത്തെ പോലെ എൻ്റെ കൺമുന്നിൽ തെളിയുന്നു. നേരം ഒത്തിരി ആയില്ലേ? ചേട്ടത്തി വന്ന് ഊണ് കഴിക്കൂ. നല്ല കരിമീൻ പൊള്ളിച്ചതും കപ്പയും ഉണ്ട്. കൊച്ചേ, ഫോൺ ബെല്ലടിക്കുന്നുണ്ടല്ലോ. തോമാച്ചൻ വിളിക്കുന്നതാവും, അതിങ്ങ് എടുത്തിട്ട് വാ. അതേ ചേട്ടത്തി, തോമാച്ചയനാണ്. ഹലോ അമ്മച്ചി. എന്നാണോ തോമാച്ച, സുഖമാണോ? അമ്മച്ചിയുടെ ശബ്ദം ഇടറുന്നല്ലോ. നാട്ടിൽ നല്ല മഴയാണല്ലേ? അതേടാ, 3 ദിവസമായി തുടങ്ങിയ മഴയല്ലേ, പെയ്തൊഴിയാതെ തുടരുകയാണ്. അമ്മച്ചി രാവിലെ മുതൽ വരാന്തയിൽ തന്നെ ഇരിപ്പാണല്ലേ? ഭക്ഷണവും മരുന്നും കഴിച്ചോ? നീ അവിടെ ഇരുന്ന് ക്യാമറയിൽ കൂടി അമ്മച്ചി എന്തെടുക്കുവാന്ന് നോക്കിയിരുന്നോടാ. എനിക്ക് എപ്പോഴും അമ്മച്ചിയെ കാണാൻ വേണ്ടിയല്ലേ ഞാൻ അവിടെ ക്യാമറയെ വെച്ചിരിക്കുന്നത്. അമ്മച്ചിക്ക് നാട്ടിൻപുറം വിട്ട് US വരാൻ വിളിച്ചാൽ വരില്ലല്ലോ. നിന്റെ ഇംഗ്ലീഷുകാരി ജാനറ്റ് പറയുന്നത് മനസ്സിലാകാതെ മാനത്ത് നോക്കിയിരിക്കുവാനല്ലേ നീ വിളിക്കുന്നത്. അവൾക്ക് ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ മലയാളം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മച്ചി വന്നാൽ ഒന്നുകിൽ അവൾ മലയാളം പഠിക്കും, അല്ലെങ്കിൽ അമ്മച്ചി ഇംഗ്ലീഷ് പഠിക്കും. ആ, നീ ഇനി എപ്പോഴാണ് നാട്ടിൽ വരുന്നത്? അമ്മച്ചിക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ അങ്ങ് ഓടിയെത്താം. ജാനറ്റ് വരുമോടാ? ഇല്ല അമ്മച്ചി, അവൾ ഇപ്പോഴും നോർമലായിട്ടില്ല. അതങ്ങനെയാടാ, പെറ്റ വയറിന് ദണ്ണമുണ്ടാകും. അലക്സി കുഞ്ഞിന് സുഖമാണോ തോമാച്ച? ഈ മഴയത്ത് ഞാൻ എൻ്റെ ആൽബി കുഞ്ഞിനെ ഓർത്തുപോയി. അമ്മച്ചി, മറക്കാൻ ശ്രമിക്കുന്നത് പിന്നെയും ഓർമ്മിപ്പിക്കല്ലേ. അമ്മച്ചിയെ ഞാൻ പിന്നെ വിളിക്കാം. തോമാച്ചൻ ഫോൺ വെച്ചിട്ട് പോയല്ലോ കൊച്ചേ, അവന് വിഷമമായിട്ടുണ്ടാകും. അത് പിന്നെ അമ്മച്ചിക്ക് എന്നാത്തിൻ്റെ കേടായിരുന്നു ഇപ്പോൾ ആൽബി കൊച്ചിൻ്റെ കാര്യം പറയാനായിട്ട്? തോമാച്ചന് നല്ല വിഷമമായിട്ടുണ്ടാവും. എന്തായാലും ചേട്ടത്തി ഭക്ഷണം കഴിക്കാൻ വാ. പിന്നീട് തോമാച്ചയെ വിളിച്ച് എന്നെ വഴക്ക് പറയരുത്. അമ്മച്ചിയെ പൊന്നുപോലെ നോക്കണം, അമ്മച്ചിക്ക് ഇഷ്ടമുള്ളതുണ്ടാക്കി കൊടുക്കണം, സമയത്തിന് മരുന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ മേരിക്കൊച്ചിനെ തോമാച്ചയെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. കൊച്ചേ, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ ആൽബി കുഞ്ഞിനെ മറക്കാൻ പറ്റുന്നില്ല. ഇതുപോലൊരു പെയ്തൊഴിയാത്ത മഴയത്തല്ലേ എൻ്റെ കൊച്ചുമോൻ. ചേട്ടതി ഇനി പഴയതൊന്നും ഓർത്ത് BP കൂട്ടണ്ട. ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. മനസ്സ് എപ്പോഴും ശാന്തമായി നല്ലത് മാത്രം ചിന്തിക്കുക. ശരി കൊച്ചേ, ഞാൻ ഇച്ചിരി നേരം ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ച് ഈശോയോട് പ്രാർത്ഥിച്ചേച്ചും വരാം. ഈ നേരത്താണോ അമ്മച്ചി പ്രാർത്ഥന? പ്രാർത്ഥനയ്ക്ക് അങ്ങനെ സമയവും കാലം ഉണ്ടോ കൊച്ചേ? ഇച്ചിരി മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഇനി ഈശോ തന്നെ കനിയണം. കൊച്ചേ, നിനക്കറിയാമോ, ഞാൻ ഇരട്ടപ്പെട്ടതാണ് തോമാച്ചനെയും ടോമിച്ചനെയും. കല്യാണം കഴിഞ്ഞ് പിറ്റേ വർഷം തന്നെ 2 കുഞ്ഞുങ്ങളെയാ കർത്താവ് എനിക്ക് നൽകിയത്. പിന്നെയും 2 കൊല്ലം കഴിഞ്ഞ് ഒരു മഴ സമയത്താണ് റബ്ബർ എസ്റ്റേറ്റിൽ നിന്നും ചുരമിറങ്ങി വന്ന ചരക്ക് ലോറിയുടെ ബ്രേക്ക് നഷ്ടമായി എൻ്റെ ഇട്ടിച്ചായനെ കർത്താവ് വിളിച്ചുകൊണ്ട് പോയത്. അതിയാനെ കർത്താവ് വിളിച്ചതിൽ പിന്നെ ഞാൻ മാനസിക രോഗിയായി. പിന്നെ ഇട്ടിച്ചായൻ്റെ അമ്മച്ചിയും അപ്പച്ചനുമാണ് എന്നെയും മക്കളെയും വളർത്തിയത്. വേറെ വിവാഹം കഴിക്കാൻ എല്ലാവരും നിർബന്ധിച്ചിട്ടും ഇട്ടിച്ചായൻ്റെ മക്കളെ കൊണ്ട് വേറൊരാളെ അപ്പച്ചാന്ന് വിളിക്കാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. പിന്നെ ഇട്ടിച്ചായൻ്റെ ഏക്കർ കണക്കുള്ള എസ്റ്റേറ്റും ജോലിക്കാരും അപ്പച്ചൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി നടത്തി. എൻ്റെ 2 മക്കളും എന്നെ പൊന്നുപോലെ സ്നേഹിച്ചു. ഒരു ദിവസം കോളേജിൽ നിന്ന് ഉല്ലാസയാത്ര പോയ ടോണിച്ചൻ പെയ്തൊഴിയാത്ത ദുരന്ത മഴയിൽ കുളിക്കാനിറങ്ങിയ പുഴയിലെ കുത്തൊഴുക്കിൽ ഒലിച്ചുപോയി. പ്രകൃതിയുടെ വിളയാട്ടം വർഷങ്ങൾ കഴിഞ്ഞിട്ടും തന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം നടന്ന സംഭവം മേരിക്കൊച്ചിന് ഓർമ്മയില്ലേ? എൻ്റെ തോമാച്ചനും കെട്ടിയോളും കുഞ്ഞുങ്ങളും അമ്മച്ചിയോടത്ത് അവധി ആഘോഷിക്കാൻ വന്നതല്ലേ?
അവൻ്റെ ഇരട്ട കുഞ്ഞുങ്ങളെ താലോലിക്കാനും സ്നേഹിക്കാനും കാത്തിരുന്നപ്പോൾ പിന്നെയും ദുരന്തം ആവർത്തിച്ചത് ഈ പെയ്തൊഴിയാത്ത പേമാരിയിൽ മറക്കാൻ കഴിയുന്നില്ല കൊച്ചേ. എത്ര സന്തോഷത്തോടെയാണ് അന്ന് ക്രിസ്മസ് ആഘോഷിക്കാൻ അവരെത്തിയത്. കുർബാന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വന്ന് വെള്ളയപ്പവും മട്ടൺ സ്റ്റൂവും ബീഫ് ഉലർത്തിയതും കഴിച്ച് സന്തോഷത്തോടെ വരാന്തയിൽ കൊച്ചു വർത്തമാനം പറഞ്ഞിരുന്നതല്ലേ. ഇന്നത്തെ പോലെ അന്നും തിമിർത്തു പെയ്യുന്ന പേമാരിയായിരുന്നു. പെയ്തൊഴിയാത്ത മഴയുടെ താളത്തിൽ തുള്ളിക്കളിച്ചുകൊണ്ടിരുന്ന ആൽബിയുടെ നേരെ ഒരു കൊള്ളിയാൻ മിന്നിയത് മാത്രമേ ഓർമ്മയുള്ളൂ. അവൻ ബോധം കെട്ട് വീണു. എടുത്ത് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും എൻ്റെ കുഞ്ഞിനെ കർത്താവ് വിളിച്ചുകൊണ്ടുപോയി. ഒറ്റയ്ക്ക് ഇട്ടേച്ച് ആൽബി പോയേന്ന് പറഞ്ഞ് അലക്സി കുറേ നാൾ മിണ്ടാതെ മൗനമായിരുന്നു. ആൽബിയുടെ കല്ലറയിൽ പോയി അവനോട് സംസാരിച്ചു കൊണ്ടിരുന്ന അലക്സിയെ വളരെ നിർബന്ധിച്ചാണ് തോമാച്ചൻ തിരിച്ച് US കൊണ്ടുപോയത്. അവൻ അവിടെ എത്തിയിട്ടും കുറേ നാൾ സ്കൂളിൽ പോകാൻ മടിച്ചു. ഒരു വയറ്റിൽ കിടർന്ന് വളർന്നതല്ലേ, അവന് താങ്ങാനായില്ല. എൻ്റെ ടോമിച്ചൻ പോയപ്പോൾ തോമാച്ചനും കുറേ നാൾ മുറിയടച്ചിരുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പെയ്തൊഴിയാത്ത ഓരോ മഴ കാണുമ്പോഴും എൻ്റെ ഉള്ളിൽ പേടിയാണ് കൊച്ചേ. എന്തോ ആപത്ത് പിണയുന്നത് പോലെ തോന്നാറുണ്ട്. ചേട്ടത്തി ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കല്ലേ. കൊച്ചേ, ഈശോയുടെ മുന്നിൽ ഒരു മെഴുകുതിരി കത്തിക്ക്. ഞാൻ ഇത്തിരി നേരം പ്രാർത്ഥിച്ചേച്ചും വരാം. ചേട്ടത്തി ഇത്തിരി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ പോരെ? എൻ്റെ ഇട്ടിച്ചായനും ടോമിച്ചനും ആൽബിമോനും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചേച്ചും വരാം കൊച്ചേ. ശരി ചേട്ടത്തി, വേഗം വരണേ ചേട്ടത്തി. മേരി കൊച്ചേ, എന്താ ചേട്ടത്തി? ഇത്തിരി വെള്ളം കൊണ്ടുവാ. ഇപ്പോൾ കൊണ്ടുവരാം ചേട്ടത്തി. ചേട്ടത്തി, ചേട്ടത്തി, എൻ്റെ കർത്താവേ, ചേട്ടത്തി വെള്ളം പോലും കുടിക്കാതെ പോയല്ലോ. മേരിക്കൊച്ച് നിലവിളിച്ചു. അപ്പോഴും പുറത്ത് പെയ്തൊഴിയാതെ മഴ ആർത്തലച്ച് പെയ്തുകൊണ്ടിരുന്നു. നന്ദി, നമസ്കാരം. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. ആൾക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ടേ, രണ്ടു മനസ്സാണ് പെണ്ണേ പൊന്നെ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. ആൾക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ടേ, രണ്ടു മനസ്സാണ് പെണ്ണേ പൊന്നെ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. നിന്നെ കിടത്താനായി പെണ്ണേ ചന്ദനക്കട്ടിലുണ്ടേ, താരാട്ടുപാടി മെല്ലയുറക്കാൻ താരാട്ടുപാട്ടുമുണ്ടേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. നിന്നെ കിടത്താനായി പെണ്ണേ ചന്ദനക്കട്ടിലുണ്ടേ, താരാട്ടുപാടി മെല്ലയുറക്കാൻ താരാട്ടുപാട്ടുമുണ്ടേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. കുട്ടനാടൻ പാടത്ത് പെണ്ണേ കറ്റമെതിക്കാനായി നിന്നെയും കൂട്ടി കൊണ്ടുപോകാലോ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. കുട്ടനാടൻ പാടത്ത് പെണ്ണേ കറ്റമെതിക്കാനായി കുണ്ണയും കൂട്ടി കൊണ്ടുപോകാലോ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. പാടണമെന്നുണ്ട് പെണ്ണെ പാടണമെന്നുണ്ട്,
രണ്ടു മനസ്സാണു പെണ്ണേ പൊന്നെ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. പാടണമെന്നുണ്ട് പെണ്ണേ പാടണമെന്നുണ്ട്, രണ്ടു മനസ്സാണു പെണ്ണേ പൊന്നെ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. പഞ്ചമി ചന്ദ്രന്റെ പെണ്ണെ തുഞ്ചത്തൊളിച്ചാലും നിന്നെ മറക്കില്ല പുന്നാര മോളെ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. പഞ്ചമി ചന്ദ്രന്റെ പെണ്ണെ തുഞ്ചത്തൊളിച്ചാലും നിന്നെ മറക്കില്ല പുന്നാര മോളെ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. ഉച്ചമയക്കത്തിലാണ് അടഞ്ഞുപോയ കണ്ണുകൾ കുരുക്ഷേത്രത്തിലേക്ക് യാത്രയായത്. യുദ്ധം കഴിഞ്ഞോ ഇല്ലയോ എന്നറിയില്ല. മണ്ണിന് കറുത്ത നിറം തന്നെ. ചോര കലർന്ന് കറുത്തതാണോ സ്വാഭാവികമായ കറുപ്പാണോ എന്ന് തിരിച്ചറിയാനാകുന്നില്ല. തകർന്ന തേരുകളും വില്ലുകളും കാണുന്നില്ല. ശരശയ്യയും ഗതയും കാണുന്നില്ല. കഴുകനെയോ ശവന്തീനി നരികളെയോ കാണാനില്ല. നീണ്ടു നിവർന്ന കറുത്ത ഭൂമിയിൽ ചെറിയ ചിരിയോടെ സാക്ഷാൽ കൃഷ്ണൻ. തൊണ്ടയിലെ ചോദ്യം കൃഷ്ണനോട് തന്നെ ചോദിക്കാം. ദൈവത്തോടുള്ള ചോദ്യം അഭംഗിയാകുമോ എന്ന സംശയം തലയിൽ. അതുകൊണ്ട് വളച്ചു തിരിച്ച് ഒരു ചോദ്യം തൊടുത്തു. അല്ലയോ കാർവർണ്ണ, അങ്ങ് ദ്രൗപദിയുടെ ചോദ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി ചെവി കൊടുക്കുന്ന ദൈവമല്ലേ? എൻ്റെ ചോദ്യങ്ങൾക്കും ഉത്തരം തരുമോ? അല്ലയോ കാർവർണ്ണ, അങ്ങ് ദ്രൗപദിയുടെ ചോദ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി ചെവി കൊടുക്കുന്ന ദൈവമല്ലേ? എൻ്റെ ചോദ്യങ്ങൾക്കും ഉത്തരം തരുമോ? കൃഷ്ണൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളിൽ ഒരു നിർവികാരത കൂടുകൂട്ടിയിരിക്കുന്നു. ചുണ്ടിൽ പഴകി ചീഞ്ഞുപോയ ചിരിയും. അപമാനിച്ചാണോ മകനെ ചോദ്യം തുടങ്ങുക? അടിയൻ അപമാനിച്ചോ ദൈവമായ അങ്ങയെ? എൻ്റെ നിറവും ജാതിയും താഴ്ത്തിക്കെട്ടാനല്ലേ കാർവർണ്ണൻ എന്ന് വിളിച്ചത്? സ്വഭാവഹത്യയ്ക്കായി ദ്രൗപദിയെയും കൂട്ടിക്കൊണ്ടുവന്നു. ചതിയനാക്കാനായി സന്ധിയുടെ സൂചനയും നൽകി. ബഹുമാനം കൊണ്ട് ഞാൻ വളച്ചൊടിച്ച് പറഞ്ഞതാണ്. ശങ്കയൊഴിയാനായി സൂചനകൾ തിരികിയതും. മലയാളിയാണല്ലേ? ഭാഷയുടെയോ തലച്ചോറിൻ്റെയോ കുഴപ്പമാകാം ഈ ചൊറിഭാവം. അങ്ങക്ക് മലയാളി അറിയുമോ? എല്ലാ ഇരപ്പാളിയും അറിഞ്ഞാലല്ലേ ദൈവമാകൂ. ദൈവമാണോ? ആണെന്നും അല്ലെന്നും പറയാം. ചില സംശയങ്ങൾ ചോദിക്കണമായിരുന്നു. ചോദിച്ചോളൂ. മഹാഭാരത യുദ്ധം കഴിഞ്ഞോ? ഇല്ല. ഇന്ന് വൈകിട്ട് സന്ധി ചർച്ച, നാളെ കൊടിയേറ്റ് അമ്പ് കുലയ്ക്കൽ. ഗീത, ഭഗവത്ഗീതയോ നിന്റെ വെപ്പാട്ടി ഗീതയോ? ദൈവമെല്ലാം അറിയുന്നോ? ദൈവമല്ലടാ മാക്രി, കള്ളകൃഷ്ണൻ. ഭഗവാനെ എന്നേ ഞാൻ വിളിക്കൂ. എന്നാലും എന്തിനാണ് ദൈവം കൊല്ലുവാൻ പറയുന്നത്? ഗീതയിൽ പറഞ്ഞതാണോ? എടാ കൊശവ, ദൈവത്തിൻ്റെ തൊഴിൽ തന്നെ കൊല്ലലും കൊല്ലിക്കലുമല്ലേ? നിന്റെ ദാർശനിക തലത്തിൽ അല്ലേ, ദാർശനിക തലമല്ലേ ഗീത? സൃഷ്ടിക്കുന്നതും അങ്ങല്ലേ? എടാ മാക്രി, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. നീയൊക്കെ മതിമറന്ന് പെറ്റ് കൂട്ടി ഭൂമി നിറയ്ക്കുന്നതിൻ്റെ പഴിയും ദൈവത്തിന്. എല്ലാം ദൈവം അറിഞ്ഞല്ലേ? നിന്റെ ബെഡ്റൂമിൽ ഒളിച്ചു നോട്ടമല്ലേ ദൈവത്തിൻ്റെ തൊഴിൽ? അങ്ങനെയല്ല കൃഷ്ണ, ഞാൻ ദാർശനിക തലത്തിൽ പറഞ്ഞതാണ്. ദാർശനികമായി കൊച്ചിനെ ഉണ്ടാക്കുന്ന എനിക്കറിയില്ല. നിന്റെ ഭാഷയിൽ 16,008 ഉണ്ടായിട്ടും അറിയില്ല. ഒരു വലിയ സംശയം എൻ്റെ മനസ്സിലുണ്ട്. ചോദിക്കുക കഴുതേ. കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവരെല്ലാം കൊന്ന് പാണ്ഡവരെ ജയിപ്പിച്ചിട്ട് അശുദ്ധമാവിനെ കൊണ്ട് പാണ്ഡവകുലത്തെ മുച്ചൂടും കൊല്ലാനും അങ്ങ് കൂട്ടുനിന്നില്ലേ? കുരുക്ഷേത്രത്തിൽ ആരും ജയിച്ചില്ലല്ലോ. ഏത് ധർമ്മമാണ് ജയിച്ചത്? അങ്ങ് എല്ലാവരെയും തോൽപ്പിച്ചില്ലേ? എല്ലാ കുറ്റവും കൃഷ്ണന്. കുഴപ്പമില്ല, സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നു. എടാ മരമണ്ട, ധർമാധർമ്മങ്ങൾ താൽക്കാലികവും ആപേക്ഷികവും. ഒരു യുദ്ധത്തിൽ അത് മാറിമറിഞ്ഞുകൊണ്ടിരിക്കും. കുരുക്ഷേത്രത്തിലും ധർമാധർമ്മങ്ങൾ ഇങ്ങനെ മാറിമറിഞ്ഞു. ഗീത പറഞ്ഞപ്പോഴുള്ള അവസ്ഥയല്ല 18 ദിവസം കഴിഞ്ഞപ്പോൾ ഇന്നത്തെ ദൈവം നാളെ സാത്താനും, ഇന്നത്തെ സാത്താൻ നാളെ ദൈവവുമാകാം. എന്നാലും ഗീതയിലങ്ങ് ധർമ്മത്തിനായി ഹിംസ ചെയ്യാമെന്ന് പറയുന്നില്ലേ? തീർച്ചയായും ചെയ്യാം. എന്നാൽ ഹിംസയുടെ ചോര പറ്റി നിങ്ങൾ അധർമ്മമാകുമ്പോൾ ഗീതയുടെ ദിശയും മാറില്ലേ? ഒരു സംശയം കൂടി ചോദിക്കട്ടെ, അവസാന ചോദ്യം.
ദൈവമുണ്ടോ? ഈ മതങ്ങൾ പറയുന്ന സ്വർഗവും നരകവുമുണ്ടോ? എൻ്റെ നിലനിൽപ്പിന് ദൈവമുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ ഗോത്ര സംസ്കൃതിയെ തകിടം മറിച്ച് സംഘടിത മതങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ദൈവസങ്കല്പങ്ങൾ കുരുക്ഷേത്രത്തിൻ്റെ ബീജമാണ്. തലച്ചോറുള്ള കാർന്നിന്നുന്ന അർബുദമാണ് മതം. ചിന്തകളുടെ ഒഴുക്കിനെ തടയുന്ന തലച്ചോറിലെ അർബുദം. അപ്പോൾ ചെറുപ്പത്തിലെ മതപഠനങ്ങൾ കുട്ടികളെ നിത്യരോഗികളാക്കും. അപ്പോൾ മതം പഠിക്കണ്ടേ? ജീവിതവും സംഗീതവും ശാസ്ത്രവും പ്രേമവും പഠിച്ചിട്ട് മുതിരുമ്പോൾ തിരിച്ചറിയുന്നതാണ് മതവും ദൈവവും. ഈ മതപഠനങ്ങൾ ഭ്രാന്തന്മാരെ ഉണ്ടാക്കും. ഗീതയും പഠിക്കേണ്ടേ? വേണ്ട. നീ നിന്നെ പഠിക്കുക, നാടിനെ കാണുക, നിലക്കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കി തൊഴുക. നീയാണ് ദൈവം, നീ മാത്രമാണ് ദൈവം. കൃഷ്ണൻ ഗീത, നീയാണ് കൃഷ്ണൻ. നിന്റെ ജീവിതം ഗീത, നിന്റെ കർമ്മം വിധി, നിന്റെ സ്നേഹം പൂന്തോട്ടം, നിന്റെ തലോടൽ പൂജ. നീയല്ലേ ഞാനും കുരങ്ങ. എൻ്റെ കൃഷ്ണ പോകല്ലേ. ഇനിയൊരു ചോദ്യം കൂടി. അമ്പലത്തിൽ പോയാൽ മോക്ഷം കിട്ടുമോ? കിടന്നുറങ്ങാതെ എഴുന്നേറ്റ് കുളിക്കൂ മനുഷ്യ. 4-5 മണിക്കൂർ വരി നിന്നാലേ തൊഴാൻ പറ്റൂ. ഭാര്യയുടെ തെറിയിലാണ് കൃഷ്ണൻ പോയതും പഞ്ചലോകത്തിലെ ദൈവത്തെ കാണാൻ ഞാൻ വരിയിൽ കിളിച്ചതും. നമസ്കാരം. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദനാമഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദനാമഞ്ജരി. വെള്ളിമണിത്തിരയിളകി തുള്ളിയോടും കാട്ടിടറി, പഞ്ചാരമണൽക്കരയിൽ പൗർണമിതൻ പാലൊഴുകി. വെള്ളിമണിത്തിരയിളകി തുള്ളിയോടും കാട്ടിടറി, പഞ്ചാരമണൽക്കരയിൽ പൗർണമിതൻ പാലൊഴുകി. ജീവന്റെ ജീവനിലെ ജലതരംഗ വീതികളിൽ പ്രേമമയീ നിന്നോർമതൻ തോടിൽ നിറഞ്ഞൊഴുകി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദനാമഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി. മുല്ലപ്പൂത്ത മണമിയലും മുത്തുമണി ചന്ദ്രികയിൽ നിൻകൊലുസിൻ കിങ്ങിണികൾ ഇന്നെന്തേ കിലുങ്ങിയില്ല. മുല്ലപ്പൂത്ത മണമിയലും മുത്തുമണി ചന്ദ്രികയിൽ നിൻകൊലുസിൻ കിങ്ങിണികൾ ഇന്നെന്തേ കുലുങ്ങിയില്ല. ഗാനത്തിലെ ലയതരംഗ വീഥികളിൽ സ്നേഹമയീ നിന്നോർമതൻ രാഗങ്ങൾ പുറമൊഴുകി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദനാമഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഗാനം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി
നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൊന്നോണം. നീ വരൂ പൊന്നോണത്തുമ്പി. അടുത്ത കൊണ്ടുമൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. പൂ കൊണ്ടുമൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോദി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോദി. പുന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ പൊന്നോലത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൊന്നോണമായി. നീ വരൂ പൊന്നോണത്തുമ്പി. മാരിവിൽ മാല മനപ്പൂന്തോപ്പിൽ മണ്ണിൽ സ്വപ്ന പൂമാലയിൽ പമ്പാ തീരത്തിൽ. മാരിവിൽ മാല മനപ്പൂന്തോപ്പിൽ മണ്ണിൽ സ്വപ്ന പൂമാലയിൽ പമ്പാ തീരത്തിൽ. തുമ്പപ്പൂക്കൾ നമ്പ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി. തുമ്പപ്പൂക്കൾ നമ്പ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി. പൂക്കളം പാടിടും പൂമുറ്റം തോറും നീ വരൂ പൂവാലത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൊന്നോണമായി. നീ വരൂ പൊന്നോണത്തുമ്പി, പൂവിളി പൊന്നോണമായി. നീ വരൂ പൊന്നോണത്തുമ്പി, പൂവിളി പൊന്നോണമായി. നീ വരൂ പൊന്നോണത്തുമ്പി. ട്രെയിൻ വളരെ വേഗത്തിലായി. പുറം കാഴ്ചകൾ അതിനൊപ്പം തെന്നിമറയുകയാണ്. ഡോറിന് മുന്നിൽ അയാൾ ഇപ്പോഴുമുണ്ട്. അയാൾക്കത് രസകരമായ അനുഭൂതിയിലമർന്ന സന്ദർഭമായിട്ടാണ് അങ്ങനെ ഒരു യാത്ര ആസ്വദിക്കുന്നത്. വേനലിൻ്റെ തീഷ്ണതയെ ശമിപ്പിക്കും വിധം ഡോറിലൂടെ കടന്നു വരുന്ന കാറ്റിൽ തലമുടി ഇളകിക്കൊണ്ടിരിക്കുന്നത് ഒക്കെ കൂട്ടം കൂടിയിരിക്കുന്നവർക്ക് ഇടയ്ക്കിടെ ശ്രദ്ധിക്കുന്നുണ്ട്. മിഥുൻ്റെ കണ്ണുകളിൽ ഇടയ്ക്കിടെ അങ്ങോട്ടേക്ക് പാളി വീണുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെ ഡോറിൽ നിന്ന് പുറം കാഴ്ചകൾ കണ്ട് രസിക്കുന്ന വ്യക്തിയോട് അല്പം വിരസത അനുഭവപ്പെട്ടു. ഡോറിനരികിൽ നിന്നും അയാൾ പിന്മാറാതെ നിൽക്കുകയാണ്. മിഥുൻ കൂട്ടം കൂടി ഇരുന്നവരിൽ നിന്നും മെല്ലെ എഴുന്നേറ്റു. പതുക്കെ നടന്ന് ഡോറിനരികിലെത്തി. ഡോറിനരികിൽ പുറത്തേക്ക് നോട്ടം പായിച്ചുകൊണ്ട് അയാൾ അല്പ സഹതാപവും നേരിയ അമർഷവും മിഥുൻ അയാൾക്ക് തോന്നി. അതിൻ്റെ ചായ്വ് കലർന്ന ഉപദേശസ്വരത്തിൽ അറിയിച്ചു, ഹലോ മിസ്റ്റർ, ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ അപകടാവസ്ഥ അറിഞ്ഞിട്ട് തന്നെയാണോ മനഃപൂർവ്വം? പുറം തിരിഞ്ഞ് പെട്ടെന്ന് ശ്രദ്ധ ഡോറിനരികിൽ നിന്നുണ്ടായ മിഥുൻ്റെ നേർക്ക് വീണുവെങ്കിലും പുറം കാഴ്ചയിൽ തന്നെ നോട്ടമെറിഞ്ഞു. തൻ്റെ വാക്കുകളെ മാനിക്കാതെ വന്നതറിഞ്ഞതും മിഥുന് സങ്കടവും ദേഷ്യവും അല്പക്കൂടി. അതിൻ്റെ കനത്തിൽ ഉറക്കെ വീണ്ടും അറിയിച്ചു, ഞാൻ പറഞ്ഞത് താങ്കൾക്ക് മനസ്സിലായില്ലെന്നുണ്ടോ? ട്രെയിൻ വേഗതയിലാണ്. നിങ്ങളുടെ ശ്രദ്ധ അല്പം മാറിയാലുണ്ടാകുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ടും നിങ്ങൾ മൈൻഡ് ചെയ്യുന്നതേയില്ല. ഡോറിനരികിൽ നിന്നയാൾ തെന്നിമറയുന്ന കാഴ്ചകളിൽ നിന്നും പിന്മാറാതെ പറഞ്ഞു, ഞാൻ ഇതുപോലെ ട്രെയിൻ യാത്ര ചെയ്യുന്ന ആളാണ്. ഇടയ്ക്കൊക്കെ
ഇങ്ങനെയൊക്കെ നിൽക്കാറുണ്ട്. അതുമല്ല, എന്തിനാണെന്ന് ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നത്? പെട്ടെന്നാണ് ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇക്കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാം. എന്നാലും ഇങ്ങനെ ഒരു നിൽപ്പത്ര ശരിയല്ല തന്നെ. താങ്കൾ ഡോറിൽ നിന്നും സീറ്റിലേക്ക് ഒഴിഞ്ഞ ഭാഗത്തേക്ക് മാറണം. കനക്കുന്നുണ്ടായിരുന്നു മിഥുനിൻ്റെ വാക്കുകൾ. ഡോറിനരികിൽ നിന്നയാൾക്ക് മിഥുൻ്റെ ഉപദേശം ഇഷ്ടപ്പെടാനാകാത്ത നീരസത്തിൽപ്പെട്ടു.